പ്രിയ കൂട്ടുകാർക്ക് ഏവർക്കും വോയേജ് എയർ കണ്ടീഷനിലേക്ക് സ്വാഗതം. എൻ്റെ പേര് മെറി. നമ്മളിന്ന് AC കോപ്പർ പൈപ്പ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നാണ് കാണാൻ പോകുന്നത്. അതിൻ്റെ മുൻപ് എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. മുൻപ് ഞാൻ പല വീഡിയോസും AC റിലേറ്റഡായിട്ട് ഇട്ടിട്ടുണ്ട്. ഇനിയും ഒരുപാട് വീഡിയോകളും AC റിലേറ്റഡായിട്ട് ഇടാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു പുതിയ AC വാങ്ങുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, എങ്ങനെയാണ് നമ്മുടെ പണം നഷ്ടമാകാതെ AC മെയിൻ്റനൻസ് ചെയ്യേണ്ടത്, ഇങ്ങനെ പല തരത്തിലുള്ള നിങ്ങൾക്കുള്ള വിവരങ്ങളും ചാനലിൽ നിന്ന് ലഭ്യമാകുവാണ്. അപ്പോൾ പെട്ടെന്ന് വായോ. അപ്പം നമുക്ക് അധികം സമയം കളയാതെ വീഡിയോയിലേക്ക് കടക്കാം. ACക്ക് ആവശ്യമായിട്ടുള്ളത് 2 പൈപ്പാണ്. ഒന്ന് സെക്ഷൻ ലൈനും അടുത്തൊന്ന് ഡിസ്ചാർജ് ലൈനും. അതല്ലെങ്കിൽ ഗ്യാസ് പൈപ്പ്, അതല്ലെങ്കിൽ ലിക്വിഡ് പൈപ്പ്. ഇങ്ങനെ നമുക്ക് 2 ഭാഗത്തായിട്ട് തിരിച്ച് നമുക്ക് പറയാം. ഓക്കെ, പൊതുവേ യൂസ് ചെയ്യുന്നത് കോപ്പർ പൈപ്പാണ്. ഇപ്പം ഞാൻ നിവർത്തിക്കൊണ്ടിരിക്കുന്നത് ഇതിൻ്റെ ഗ്യാസ് പൈപ്പാണ്, അതായത് സെക്ഷൻ പൈപ്പാണ്. ഇതിൻ്റെ സൈസ് നമ്മുടെ ACക്ക് വരുന്നത് 5/8 ആണ്. പല സൈസിലാണ് പൈപ്പുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മുടെ 10 ACയുടെ ബ്രാൻഡ് അനുസരിച്ച് ഇതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അപ്പം നമ്മുടെ പൈപ്പിന് ലെങ്തിന് എത്രയാണോ ആവശ്യം ആ മീറ്റർ നമ്മൾ മുൻകൂട്ടി കണക്ക് കൂട്ടിയിട്ട് അതനുസരിച്ച് നമ്മൾ കട്ട് ചെയ്യുക. ഇപ്പോൾ ഏകദേശം ഇവിടെ ആവശ്യം വന്നത് 10 മീറ്ററാണ്. അപ്പോൾ നമ്മൾ കറക്റ്റ് 10 മീറ്റർ തന്നെ റോള് നിവർത്തിയിട്ട് ആ പൈപ്പ് കട്ട് ചെയ്ത് മാറ്റിക്കൊണ്ടിരിക്കുന്നതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ പൈപ്പ് കട്ട് ചെയ്യുമ്പോഴൊക്കെ വളരെ രീതിയിൽ തന്നെ കെയർ ചെയ്ത് വേണം കട്ട് ചെയ്യാനായിട്ട്. പൈപ്പ് ഒരു കാരണവശാലും ചളങ്ങുകയോ അതല്ലെങ്കിൽ സെൻറ്റർ കൊണ്ട് ബെൻഡാകുകയോ ഒന്നും ചെയ്യാൻ പാടില്ല. നല്ല സൂക്ഷിച്ച് നിവർത്തുക, സൂക്ഷിച്ച് കട്ട് ചെയ്യുക. അത് കട്ട് ചെയ്തതിന് ശേഷം നമുക്കതിൻ്റെ ഡിസ്ചാർജ് പൈപ്പ് അതിൻ്റെ സൈസ് ഏതാണോ നോക്കിയിട്ടടിക്കാം. കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ പ്രോപ്പറായിട്ട് ക്ലോസ് ചെയ്ത് വെക്കണം. ഒരു കാരണവശാലും ഒരു തരത്തിലുള്ള അഴുക്കുകളും പൈപ്പിനകത്ത് കടന്നു പോകാൻ ഇടയാകരുത്. ഇതിൻ്റെ ഡിസ്ചാർജ് വന്നേക്കുന്നത് 3/8 സൈസാണ്. അപ്പോൾ 3/8 സൈസ് നമ്മൾ മെല്ലെ ആ റോള് സാവധാനം തന്നെ നിവർത്തുക. ഒരു കാരണവശാലും അതിൻ്റെ സെൻറ്റർ കൊണ്ട് ബെൻഡാകോ ഒടിയോ ചളുങ്ങുകയോ ഒന്നും ചെയ്യാൻ പാടില്ല. കറക്റ്റായിട്ട് തന്നെ നിവർത്തുക. നമ്മുടെ സെക്ഷൻ പൈപ്പ്, അതായത് ഇപ്പം ഞാൻ 5/8, അത് എത്രയാണോ അളവ് കട്ട് ചെയ്തത് അതിൻ്റെ ഒപ്പം തന്നെ പിടിച്ചിട്ടാണ് ഈ ഡിസ്ചാർജ് ലൈനും നമ്മൾ കട്ട് ചെയ്യേണ്ടതായിട്ടുള്ളത്. പ്രോപ്പറായിട്ട് തന്നെ അത് ഒപ്പം തന്നെ പിടിക്കുക. സെൻറ്റർ കൊണ്ട് വല്ല വളമുണ്ടെങ്കിൽ കറക്റ്റ് ഒരാളെ കൊണ്ട് തന്നെ അതും പിടിച്ചിട്ട് ഇപ്പം നോക്കുക. അതിപ്പോൾ ഏകദേശം ഒപ്പമാണ് വെച്ചിരിക്കുന്നത്. ഇപ്പം ഈ ഒരു 10 മീറ്റർ പൈപ്പ് നമ്മൾ സെക്ഷനും എടുത്തിട്ടുണ്ട്, ഡിസ്ചാർജ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. എത്രയും പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. കാരണം ഒരുപാട് ഗുണമുള്ള വീഡിയോസൊക്കെ ഉണ്ട് കേട്ടോ. നേരത്തെ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. AC വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട എന്തൊക്കെയാണെന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം ഇനിയും അതിനൊക്കെ കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാനാണ് പല സുഹൃത്തുക്കളും ആവശ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അത് ഉടനെ തന്നെ ചെയ്യുന്നതിനെ പറ്റിയുള്ള ആലോചനകളാണ്. അത് കുറച്ചൊക്കെ വീഡിയോ എടുത്ത് വെച്ചു, ഇനി അത് ചെയ്യും. അപ്പോൾ അത് നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം പ്രോപ്പറായിട്ട് തന്നെ ക്ലോസ് ചെയ്യുക. ഒരു കാരണവശാലും അതിനകത്ത് കച്ചറ പോകുവാൻ ഇടയാകരുത്. ഇനി അതിന് ശേഷം നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ഇൻസ്റ്റലേഷൻ ഇടുന്നതാണ് പ്രൊഫഷണൽ ആയിട്ടുള്ള ജോലി. 2 ഇൻസ്റ്റലേഷൻ കൂടെ, അതായത് 2 സെക്ഷനും ഡിസ്ചാർജും കൂടെ ഒരു ഇൻസ്റ്റലേഷനിൽ ഇടാൻ പറ്റും. പക്ഷേ കഴിവതും അത് അവോയ്ഡ് ചെയ്തിട്ട് 2ആയിട്ട് തന്നെ ഇടുക. ഇവിടെ നമ്മൾ 5/8 ഇൻസ്റ്റലേഷൻ അപ്പുറവും ഇപ്പുറത്തിൽ നിന്നും കയറ്റുന്നുണ്ട്. അതേ കൂടി തന്നെ ഡിസ്ചാർജ് ലൈനിലും നമ്മൾ ചെയ്യുന്നുണ്ട്. അതായത് 5/8 3/8. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന 3/8 ഇൻസ്റ്റലേഷൻ കയറ്റുന്നതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് സാവധാനം തന്നെ നമ്മൾ കയറ്റുകയാണെങ്കിൽ ഇൻസ്റ്റലേഷനും ഡാമേജ് ആവാതെ തന്നെ നോക്കുക. കണ്ടൻസേഷനൊക്കെ ഇൻസ്റ്റലേഷൻ വളരെയധികം പ്രധാനമുള്ള കാര്യമാണ്. അത് കഴിഞ്ഞ് വയർ എടുക്കണം. ഇപ്പം നമുക്കിത് ആവശ്യമായിട്ടുള്ളത് 4 വയറാണ് ഈ ACക്ക് ആവശ്യമായിട്ടുള്ളത്. അതായത് ലൈൻ കൊടുക്കാൻ 2 വയർ, ലൈന് ന്യൂട്രൽ അതിന് 2 വയർ, അത് 4mm എടുത്തിട്ടുണ്ട്. അതിനുശേഷം എർത്തിന് വേണ്ടി ഒരു 2.5 എടുത്തിട്ടുണ്ട്. അതിനുശേഷം കൺട്രോളിന് വേണ്ടി ഒരു 1.5 എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മളിപ്പം ഫിറ്റ് ചെയ്യുന്നത്. ജനറലിൻ്റെ AC ആണ്. ജനറലിൻ്റെ ഇൻവെർട്ടർ ടൈപ്പ് AC ആണ് ഇപ്പം നമ്മൾ ഫിറ്റ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയുള്ള വയർ സൈസാണ് ഇപ്പം നമ്മൾ എടുക്കുന്നത്. ഓരോ ACക്കും ഓരോ തരത്തിലുള്ള വയർ തിക്നെസ്, പൈപ്പ് സൈസസ് എല്ലാം മാറിക്കൊണ്ടിരിക്കും. ഇനി പ്രോപ്പറായിട്ട് തന്നെ ഇൻസ്റ്റലേഷനും വെച്ച് അതിൻ്റെ പുറത്തൂടെ റാപ്പിഡ് ടേപ്പ്. ഇപ്പോൾ ഇത് അധസീവ് ഉള്ളതാണ്, ഗം ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ചുറ്റുമ്പോൾ അത് ഒട്ടിക്കോളും. എനിക്കൊന്ന് നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഗമ്മുള്ളത് കുറച്ചേ കിട്ടത്തുള്ളൂ തോന്നുന്നു. ഇപ്പോൾ കുറച്ചൊക്കെ അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. കാരണം ഇനിയിപ്പോൾ ചൂട് കൂടിക്കൊണ്ടിരിക്കുകയല്ലോ, എല്ലാ വീട്ടിലും AC ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഗൾഫ് പോലെ തന്നെ നാടുവാകുവാണ്. ഇപ്പോൾ 10 വീട് എടുത്തു കഴിഞ്ഞാൽ 3 വീട്ടിൽ ഇപ്പോൾ AC കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പോഴും വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ആൾക്കാർ. നല്ല രീതിയിൽ തന്നെ അത് പ്രോപ്പറായിട്ട് തന്നെ ആ ടേപ്പും ഫുള്ള് ചുറ്റുക. എനിക്ക് തോന്നുന്നത് ഇതേ മെത്തേഡ് തന്നെ നമ്മുടെ നാട്ടിലും യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതായിരിക്കും കേട്ടോ. കാരണം വീട് വെക്കുമ്പോൾ തന്നെ AC എവിടെ വെക്കണമെന്ന് പ്ലാൻ ചെയ്തിട്ട് വാളിനകത്തൂടെ, കോൺക്രീറ്റിനകത്തൂടെ അതിനുവേണ്ടി ഒരു കോൺക്രീറ്റ് പൈപ്പ് 2 ഇഞ്ചിൻ്റെ ഒരു പൈപ്പും കൂടെ
നമ്മൾ വിൻഡോ കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് വെക്കുകയാണെങ്കിൽ കോസ്റ്റ് കാര്യങ്ങൾ പിന്നീട് പൈപ്പിൻ്റെത്, പിന്നെ വെളിയിൽ ബ്രാക്കറ്റ് അടിച്ച് വെക്കുന്ന ആ ഒരു ഔട്ട്ഡോർ കാണുമ്പോൾ ഒരു വൃത്തികേട്, അതൊക്കെ ഒഴിവാക്കിയിട്ട് ഔട്ട്ഡോർ നേരെ റൂഫിൽ പോയിക്കോളും. അതിപ്പോൾ കാണിച്ചു തരാം ഞാനതിപ്പോൾ നിങ്ങൾക്ക്. അപ്പോൾ അത് വളരെ നല്ലതാണ്. പിന്നെ ഈ ഡക്റ്റബിൾ ടൈപ്പ് AC ഇപ്പോൾ നമ്മുടെ വീടുകളിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഞാൻ അതും അതിനെപ്പറ്റി ഒന്ന് പഠിച്ചിട്ട് അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു. കാരണം ഒരു ഫ്ലോറിലേക്ക് ഒരു AC കൊണ്ടിട്ട് അപ്പോൾ ഡക്റ്റ് അടിച്ചിട്ട് ബ്രാഞ്ചായിട്ട് ഓരോ റൂമിലും കൊടുത്ത് VCD വെച്ചിട്ട് നിയന്ത്രിക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, പെട്ടെന്ന് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തോ. അപ്പം ഒരുപാട് വീഡിയോസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഇതിനകത്ത് ഉറപ്പായിട്ട് നിങ്ങൾക്ക് കിട്ടും. പല ഐഡിയാസും കിട്ടും. ടെക്നീഷ്യന്മാർക്കും യൂസാണ്, അതല്ല നിങ്ങൾ ഒരു കസ്റ്റമറാണെങ്കിൽ കസ്റ്റമർക്കും യൂസാണ്. ഇപ്പോൾ ടേപ്പൊക്കെ ഇങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കുന്നു. അത് ഓരോന്നും കുറച്ച് ടൈം എടുത്ത് ചെയ്യേണ്ട പ്രോസസ്സാണ്. അപ്പോൾ പതുക്കെ ടേപ്പ് ചുറ്റി വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും AC സംബന്ധമായിട്ടുള്ള ഡൗട്ടോ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായിട്ട് ചോദിക്കാം. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ അതിനൊക്കെ കമൻറ്റിന് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. ഇപ്പം ഓൾറെഡി ഇപ്പോൾ ഏകദേശം 4000 സബ്സ്ക്രൈബേഴ്സോളം ഇപ്പോൾ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ സബ്സ്ക്രൈബ് ആകും. അപ്പോൾ സബ്സ്ക്രൈബേഴ്സൊക്കെ കൂടിക്കഴിഞ്ഞാൽ എനിക്ക് വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം കൂടും. ഓക്കെ. അപ്പോൾ വയർ നമ്മുടെ കറക്റ്റ് ഏകദേശം 1 മീറ്റർ നമ്മൾ വിട്ടിട്ട് കട്ട് ചെയ്യുക. അത് പ്രോപ്പർ മെഷർമെൻറ്റ് അത് വേണമെന്നില്ല, നമ്മുടെ ഏകദേശം കണക്ക് എടുത്തിട്ട് കട്ട് ചെയ്താൽ മതി. ഓക്കെ. ഇനിയിപ്പോൾ കണ്ടില്ല, ഞാൻ പറഞ്ഞില്ല, ഈ പൈപ്പിന് നമുക്ക് റൂഫിലോട്ടാണ് കൊണ്ടുപോകേണ്ടത്. കാരണം മുകളിൽ നിന്ന് താഴോട്ടാണ് ഈ പൈപ്പ് ഇറക്കുന്നത്. അപ്പോൾ താഴെ നിന്ന് നമ്മൾ പൈപ്പ് പതുക്കെ ഒരു ചെറിയൊരു വള്ളിയിൽ റോപ്പിൽ കയറ്റി വിടുകയാണ്. അത് കയറ്റി വിടുമ്പോഴും സൂക്ഷിക്കണം. ഇത് മുകളിൽ നിന്ന് ചെയ്യാൻ പറ്റും, പക്ഷേ മുകളിൽ നിന്ന് ചെയ്യണമെങ്കിൽ അത്ര ചൂടല്ലേ. ചൂടത്ത് നിന്ന് ചെയ്യാതെ നമ്മൾ താഴെ നിന്ന് തണലത്തിന് ചെയ്യാമെന്ന് വെച്ചിട്ടാണ് തണലത്തിന് ചെയ്തിട്ട് മുകളിലോട്ട് പൈപ്പ് കയറ്റുന്നത്. അപ്പോൾ ഇത് ബാത്റൂമിനകത്താണ് ഈ പൈപ്പ് വരുന്നത്. AC ഫിറ്റ് ചെയ്യുന്ന ബാത്റൂമിനകത്താണ്. ബാത്റൂമിനകത്തുകൊണ്ട് പിന്നെ ഡയറക്റ്റ് റൂമിലോട്ട് ഡക്റ്റ് പോത്തേ ഉള്ളൂ. അപ്പോൾ അന്നേരം അവർ ബാത്റൂം ചെയ്ത മേസ്ത്രിമാർ അവർ ടൈല് ഫുൾ അങ്ങ് നമ്മുടെ ആ പൈപ്പ് വരുന്ന ഹോൾ അങ്ങ് അടച്ച് കിടന്നു. അപ്പോൾ ആ ടൈല് കട്ട് ചെയ്തിട്ട് നമ്മൾ കണ്ടില്ലേ, ഇത് ഈ ഹോളാണ്, ഇതുവഴിയാണ് പൈപ്പ് ഇറക്കുന്നത്. അവരിപ്പോൾ ഒരു കല്ലിടാൻ വന്നപ്പോഴും മണ്ണ് മൊത്തം വാരിയിട്ടതാണ് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയേ. അത് ഉണ്ട്, ഇത് റൂഫാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുവഴിയാണ് പൈപ്പ് പതുക്കെ താഴോട്ട് ഇങ്ങനെ കുത്തിയിറക്കുന്നത്. ഈ ഒരു 2 ഇഞ്ചിൻ്റെ പൈപ്പ് നേരെ താഴെ നിന്ന് മുകളിൽ വരെ ഇട്ടിട്ടുണ്ട്. അത് ബ്ലോക്കായിട്ടൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് ഈസി ആയിട്ട് തന്നെ പൈപ്പ് വരും. കണ്ടോ, നമ്മൾ കുത്തി ഇറക്കുമ്പോഴും സൂക്ഷിച്ച് ശ്രദ്ധിച്ചിറക്കണം. കാരണം ബെൻഡ് ആകരുത്. എവിടെയെങ്കിലുമൊക്കെ തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാലേ ആ പൈപ്പിൻ്റെ സൈഡിലൊക്കെ തട്ടിക്കഴിഞ്ഞാൽ ഇൻസുലേഷൻ ഡാമേജ് ആകാൻ സാധ്യതയുണ്ട്, പൈപ്പ് ബെൻഡ് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് സൂക്ഷിച്ചിറക്കി കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോൾ ഒരു ശകലം പോലും എങ്ങും ഡാമേജ് ആകാതാണ് നമ്മൾ ടെക്നീഷ്യന്മാരെന്നല്ല, പ്രൊഫഷണൽസ് തന്നെയാണ് വിളിക്കാൻ. അതാണ് ഇപ്പോഴത്തെ പുതിയൊരു ട്രെൻഡ്. അപ്പോൾ അവർ അതേ രീതിയിൽ തന്നെ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പൈപ്പ് താഴെ വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം ആ വയറ് കാര്യങ്ങളങ്ങ് വലിച്ചെടുക്കുവാണ്. കാരണം അപ്പോൾ ആ വയറെ പിടിച്ച് നമുക്ക് വലിക്കാനായിട്ട് എളുപ്പമാണ്, പൈപ്പ് ഡാമേജ് ആകാൻ പറ്റും. അപ്പോൾ എത്രയും വേണമെന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ആരും മറക്കല്ലേ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട്. അപ്പോൾ ഈ വീഡിയോ ഇപ്പോൾ ഏകദേശം അവസാനിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ നിങ്ങളത് മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ തന്നെ വേഗം വരാം. ഇപ്പോൾ പൈപ്പ് പുള്ളി ചെയ്ത് വെളിയിലോട്ട് വെക്കുന്ന കാഴ്ചകളെല്ലാവരും കാണുവാണ്. അപ്പോൾ ഞാൻ എത്രയും പെട്ടെന്ന് ഇത് സൈനപ്പ് ചെയ്യാൻ പോകട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ഉടനെ ചെയ്യും. അപ്പോൾ എല്ലാവരും ഇതിൻ്റെ റെസ്പോൺസ് അനുസരിച്ചായിരിക്കും ഞാൻ അടുത്ത വീഡിയോ ചെയ്യാനായിട്ട് ടൈം പെട്ടെന്നാകുന്നത്. ഇപ്പോൾ ചിലപ്പോൾ ചില വീഡിയോസൊക്കെ മാസങ്ങൾ ലേറ്റായിട്ടാണ്. അതെന്തുകൊണ്ടാണ് ഇത് കുറവായതുകൊണ്ട്. സബ്സ്ക്രൈബേഴ്സ് കൂട്ടുക, ഞാൻ വേഗം വരാം. ബൈ ബൈ, ടാറ്റാ.